ഞാൻ നിത്യാമേനോനെ ഒട്ടും തന്നെ കാമമില്ലാതെ സ്നേഹിച്ചു. എന്നെ ഒരു സഹോദരനായി കാണാൻ പോലും അവർ തയ്യാറായില്ല. സന്തോഷ് വർക്കി ഒരു ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ തുറന്നു പറയുന്നു. സന്തോഷ് വർക്കി ഇപ്പോൾ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു വ്യക്തിയാണ്. മോഹൻലാലിൻ്റെ ആറാട്ടെന്ന സിനിമ പുറത്തിറങ്ങിയപ്പോൾ മുതൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുകയാണ് സന്തോഷ് വർക്കി. മോഹൻലാൽ ആറാടുകയാണ് എന്ന ഒറ്റ ഡയലോഗ് കൊണ്ട് തന്നെ ട്രോളും കാര്യങ്ങളുമൊക്കെ സന്തോഷ് വർക്കിക്ക് എതിരായിട്ട് വന്നു. പക്ഷേ ഇപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കര ട്രെൻഡിംഗ് ആണ്. എല്ലാ മാധ്യമങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ നമുക്ക് കാണാൻ പറ്റും. ചലച്ചിത്രത്തിൻ്റെ റിവ്യൂ പറഞ്ഞതോടുകൂടി തന്നെയാണ് ഇയാൾ വൈറലായത്. ഇപ്പോൾ മോഹൻലാലിനേക്കാൾ താൻ ആരാധിക്കുന്ന നടി നിത്യാമേനോൻ ാണെന്നും അവരെ എനിക്ക് വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും സന്തോഷ് പറഞ്ഞു. നിത്യാമേനോന്റെ കുടുംബം തന്നെ പോക്സോ കേസിൽ പെടുത്താൻ നോക്കിയെന്ന ആരോപണവും ഇപ്പോൾ യുവാവ് ഉന്നയിക്കുന്നു. ഇപ്പോഴിതാ നിത്യാമേനോനെ കാണാൻ ബംഗളൂരിലെ വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ടായ അനുഭവം പങ്കുവെക്കുകയാണ് സന്തോഷ് വർക്കി. നിത്യാമേനോനെ കാണാൻ ഒരുപാട് താൻ ശ്രമിച്ചു. ഒരിക്കലെങ്കിലും ബംഗളൂരിലെ വീട്ടിൽ ചെന്ന് നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ നിത്യയുടെ വീട്ടുകാർ തന്നെ പോക്സോ കേസിൽ പെടുത്താൻ ശ്രമിച്ചതായി ഇദ്ദേഹം പറയുന്നു. തനിക്കെതിരെ പോക്സോ ഫയൽ ചെയ്യാൻ അവർ ശ്രമിച്ചു. ഇവരുടെ പരാതിയെ തുടർന്ന് ബംഗളൂരിലെ പോലീസ് കമ്മീഷണർ 24 മണിക്കൂറിനുള്ളിൽ തന്നെ താൻ സ്ഥലം വിടണമെന്ന് ആവശ്യപ്പെട്ടതായും സന്തോഷ് വർക്കി പറയുന്നു. ഞാൻ നിത്യാമേനോനെ കാമമില്ലാതെ തന്നെയാണ് സ്നേഹിച്ചത്. ഞാൻ അവളെ കാണാൻ ഒരുപാട് ശ്രമിച്ചു. എൻ്റേത് ആത്മാർത്ഥമായ സ്നേഹമായിരുന്നു. എന്നെ ഒരു സുഹൃത്തായോ ഒരു സഹോദരനായോ കണക്കാക്കാൻ പോലും, ഫോൺ നമ്പർ തരാൻ പോലും അവർ തയ്യാറായില്ല. കോളാമ്പി എന്ന ഫിലിമിൻ്റെ ലൊക്കേഷനിൽ വെച്ച് ഞാൻ നിത്യാമേനോനെ പ്രണയാഭ്യർത്ഥനയും നടത്തി. പക്ഷേ ആ സ്ഥലത്ത് വെച്ച് തന്നെ അവർ അത് നിരസിക്കുകയും ചെയ്തു. അത് എന്നെ ഏറെ വേദനാജനകമാക്കിയ ഒരു കാര്യം തന്നെയായിരുന്നു. നിത്യാമേനോൻ വളരെ ബുദ്ധിമതിയും സർഗാത്മതയുള്ളവളും സ്ത്രീത്വമുള്ളവളും വ്യക്തിത്വമുള്ളവളുമാണ്. നല്ല ഒരു ശബ്ദത്തിന് ഉടമ കൂടിയാണ് ഇവർ. നല്ല മനസ്സുള്ള ഒരു സ്ത്രീയാണ് അവർ. സന്തോഷ് വർക്കി പലതവണയായി തൻ്റെ ഫേസ്ബുക്കിൽ എഴുതി. നിത്യാമേനോനെ തനിക്ക് ഒരുപാട് ഇഷ്ടമായത് കൊണ്ട് തന്നെയാണ് അവരെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചതും. തനിക്ക് കല്യാണം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ഫ്രണ്ടായിട്ടോ ഒരു ഫാനായിട്ടോ ഒരു ഫോൺ കോണ്ടാക്റ്റായിട്ടോ കാണണമെന്ന് പോലും താൻ നേരിട്ട് പറഞ്ഞിട്ട് പോലും അവർ ഇക്കാര്യം നിരസിക്കുകയായിരുന്നു. നിത്യയുടെ മാതാപിതാക്കളോട് സംസാരിച്ചുവെന്നും ഇയാൾ പറയുന്നു. അങ്ങനെ ബംഗളൂരിലെ വീട്ടിൽ കാണാനെത്തിയപ്പോഴാണ് തനിക്കെതിരെ പോക്സോ കേസ് വീട്ടുകാർ ഫയൽ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയത്.